നിങ്ങളുടെ കുട്ടികൾക്ക് നിരന്തരമായി മൂക്കടപ്പ് അനുഭവപ്പെടാറുണ്ടോ? ഒരു ദിവസം സ്കൂളിൽ പോയി അടുത്ത ദിവസം സ്കൂളിൽ പോകാൻ നോക്കുമ്പോഴേക്കും ജലദോഷവും പനിയും കൊണ്ട് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒരു സാധാരണ ജലദോഷമാവാൻ ചാൻസ് ഇല്ല. ഇത് അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്ന കണ്ടീഷൻ ആവാം. എന്താണ് അഡിനോയിഡ് ഹൈപ്പർട്രോഫി? നമ്മൾ മുൻഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്ലാൻഡാണ് അഡിനോയിഡ്. ഈ ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് കണ്ടീഷനുകളിൽ ശരീരത്തെ പ്രതിരോധിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഈ ഗ്ലാൻഡ് നിരന്തരമായുള്ള ഇൻഫെക്ഷൻ കൊണ്ടും അലർജി കൊണ്ടും വീക്കം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വീക്കം സംഭവിച്ചതിന് ശേഷം എയർവേ ബ്ലോക്ക് ചെയ്യുകയും നമുക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുന്നു. ഈ ഒരു കണ്ടീഷനാണ് അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്നത്. ഇത്തരം അവസ്ഥകളിൽ എത്തിച്ചേർന്ന കുട്ടികൾക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. രാത്രി കൃത്യമായിട്ട് ഉറങ്ങാൻ പറ്റില്ല. വായു വഴി മാത്രമേ അവർക്ക് ശ്വാസം എടുക്കാൻ പറ്റുകയുള്ളൂ. നിരന്തരമായിട്ടുള്ള ഇയർ ഇൻഫെക്ഷൻ വരാൻ ചാൻസുകളുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് അനുമാനിക്കാം ഇത് അഡിനോയിഡ് ഹൈപ്പർട്രോഫി ആണെന്ന്. ഇത് മറികടക്കാൻ എന്താണ് വഴിയുള്ളത്? ഇത് മറികടക്കാനുള്ള വഴി എന്ന് പറയുന്നത് ഈ ഒരു സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ ഇത് അഡിനോയിഡ് ഹൈപ്പർട്രോഫി ആണോ അല്ല മറ്റു രോഗമാണോ എന്ന് നമ്മൾ കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇത് ചെറിയ നെക്ക് എക്സ്റേ കൊണ്ട് തന്നെ നമുക്ക് അഡിനോയിഡ് ഹൈപ്പർട്രോഫി ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് മനസ്സിലാക്കി കഴിഞ്ഞ് ഇതിൻ്റെ സിവിയറിറ്റി അനുസരിച്ച് വേണം നമ്മൾ ഇതിനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. സിവിയർ കണ്ടീഷൻ ആണെങ്കിൽ ഇതിന് സർജറി പോലുള്ള ചികിത്സകൾ അത്യാവശ്യമായിട്ടുള്ളതാണ്. അല്ലാത്ത കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. കൃത്യമായിട്ടുള്ള വ്യായാമം, കൃത്യമായിട്ടുള്ള ആഹാരം, കൃത്യമായിട്ടുള്ള വിശ്രമമൊക്കെ കുട്ടികളിൽ നിർദ്ദേശിച്ച് ഒരു നല്ല ജീവിതശൈലി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഈ രോഗത്തെ പ്രതിരോധിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ റെസ്പിറേറ്ററി സിസ്റ്റത്തിനെ എൻഹാൻസ് ചെയ്യുന്ന വിധത്തിലുള്ള രസായന ഔഷധങ്ങൾ നമ്മളെ കുട്ടികൾക്ക് നൽകുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കണ്ടീഷനുകളെ നമുക്ക് പ്രതിരോധിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ടിപ്സുകൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ ഹെൽത്തി എന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതും ആയുർവേദ ടിപ്സുകൾക്കും അറിവുകൾക്കും വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യുക.